ജേസൺസ് ഫേവറേറ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ സംസാരിച്ചത് ഡ്യൂൺ എന്ന് പറയുന്ന സിനിമയുടെ സൗണ്ട് ഡിസൈനെ കുറിച്ചായിരുന്നു. ലാസ്റ്റ് എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ നമ്മൾ അടുത്ത കുറേ എപ്പിസോഡുകൾ നമ്മൾ സൗണ്ട് ഡിസൈനുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ഐമാക്സ്. ഐമാക്സിൻ്റെ വിഷ്വലിലേക്ക് നമുക്ക് പിന്നെ പോവാം, അതിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ഐമാക്സിൻ്റെ സൗണ്ടിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്കറിയാം ഒരുപാട് സൗണ്ട് ഫീച്ചേഴ്സ് ഇപ്പോൾ തിയേറ്ററുകളിലുണ്ട്. DTS ഉണ്ട്, ഡോൾബി അറ്റ്മോസ് ഉണ്ട്, ഔറ ത്രീ ഡി ഉണ്ട്, പിന്നെ ഐമാക്സിൻ്റെ സൗണ്ടും ഉണ്ട്. ഇപ്പോൾ ഡോൾബി അറ്റ്മോസിന് ഒരുപാട് ഡയമെൻഷൻസിലേക്ക് സൗണ്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ് അറ്റ്മോസിൻ്റെ പ്രത്യേകത. ചാനലിൽ, ബാക്കിൽ, സൈഡിൽ, ഫ്രണ്ടിൽ, ടോപ്പിലൊക്കെ ഉണ്ട്. അപ്പോൾ സൗണ്ടിനെ ഏതൊരു ഡയറക്ഷനിലേക്കും കൊണ്ടുപോകാൻ ഇത്രയും സ്പീക്കേഴ്സിന് സാധിക്കും. പക്ഷേ ഐമാക്സിനെ സംബന്ധിച്ചിടത്തോളം ഇതിന് വളരെ കുറച്ച് സ്പീക്കേഴ്സേ ഉള്ളൂ. ഒബ്ജക്റ്റ് ബേസ് സറൗണ്ടാണ് ഐമാക്സ് ഉപയോഗിക്കുന്നത്. അതായത് കുറച്ച് സ്പീക്കറുകൾ ഉപയോഗിച്ച് തന്നെ സൗണ്ടിനെ പാൻ ചെയ്ത് കൃത്യം പെർസിഷനോടെ ഏത് സ്ഥാനത്തേക്ക് മാറ്റാവുന്ന രീതിയാണ് ഒബ്ജക്റ്റ് ബേസ് സറൗണ്ടിങ് ടെക്നോളജി. 1000 വാട്ട്സ് തരുന്ന 16 ആംപ്ലിഫയറിൽ നിന്നാണ് ഐമാക്സിൻ്റെ ശബ്ദം ഉണ്ടാകുന്നത് എന്ന് കരുതി 16000 വാട്ട്സ് ഒരു സിനിമയ്ക്ക് ആവശ്യം ആവണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഐമാക്സിന് ആവശ്യമുള്ള പവറിലേക്ക് അനായാസമായി എത്താൻ സാധിക്കും. ഈ ബോക്സുകൾ 4 മൂലക്കായിട്ട് 4 വെച്ചിട്ട് തിയേറ്ററിൻ്റെ താഴെ, സ്ക്രീനിന് താഴെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള സബ് ബേസുകൾ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഐമാക്സിൻ്റെ ടെക്നീഷ്യൻസ് പറയുന്നത്, ഉദാഹരണത്തിന് നമുക്ക് 150 കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന ഒരു കാർ വേണമെങ്കിൽ തീർച്ചയായിട്ടും ആ കാർ ഉണ്ടാക്കേണ്ടത്, കാറിൻ്റെ എഞ്ചിൻ ഉണ്ടാക്കേണ്ടത് 150 കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന രീതിയിലല്ല, ഒരു 200 കിലോമീറ്റർ എങ്കിലും സ്പീഡിൽ പോകുന്ന കേപ്പബിലിറ്റിയുള്ള എഞ്ചിൻ ഉണ്ടാക്കിയാലേ ഒരു 150 അല്ലെങ്കിൽ 150 വളരെ അനായാസമായിട്ട് പോവുകയുള്ളൂ എന്ന് പറഞ്ഞതുപോലെയാണ് ഐമാക്സിൻ്റെ സബ് ബേസ്. അതായത് താഴേക്ക് വരുമ്പോഴാണല്ലോ ബേസ് കൂടുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ജോർജ് ലൂക്കാസ് അവതരിപ്പിച്ച THX എന്ന് പറയുന്ന സൗണ്ട് സിസ്റ്റം 40 Hz സ്റ്റോപ്പ് ആവുന്ന സമയത്ത് ഐമാക്സിന് 23 Hz സൗണ്ടിനെ ഡൗൺ ചെയ്യാനും ബേസ്, അതായത് വോളിയം അല്ല ബേസിൻ്റെ പവർ വർദ്ധിപ്പിക്കാനും സാധിക്കും. ഐമാക്സിൽ ഞാൻ ആദ്യമായിട്ട് കണ്ട സിനിമ ജുറാസിക് വേൾഡാണ്. അന്ന് ആ സൗണ്ട് കേട്ട് നമ്മുടെ ദേഹത്ത് ആ ശബ്ദം വന്ന് അടിക്കുന്നതിനെ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. പിന്നെ ഞാൻ അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴാണ് മനസ്സിലാക്കിയത്, ഐമാക്സിൻ്റെ ബോക്സിന് പ്രത്യേക തരത്തിലുള്ള തടിയാണ്. ഉദാഹരണത്തിന് നമ്മുടെ പിയാനോ, വയലിൻ, ഗിറ്റാർ ഇതിനൊക്കെ ഉപയോഗിക്കുന്ന തടി, തീർച്ചയായിട്ടും അതിന് പ്രത്യേക തരത്തിലുള്ള തടി ഉണ്ടെങ്കിൽ മാത്രമേ അതിൽ നിന്ന് പുറപ്പെടുന്ന ശബ്ദം അതിൽ റെസൊനേറ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ആ ശബ്ദത്തെ റെസൊനേറ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള വുഡാണ് അവർ ഈ ബോക്സിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഐമാക്സ് തിയേറ്ററിലെ ഏതൊരു സീറ്റിലിരുന്നാലും ശബ്ദത്തിന് വ്യത്യാസം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പ്രത്യേക രീതിയിലാണ് ഐമാക്സിൻ്റെ സ്പീക്കർ ബോക്സുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള ഐമാക്സിൻ്റെ സൗണ്ടിനെ അവർ നെറ്റ്വർക്ക് വഴി ബന്ധിപ്പിച്ചിരിക്കുന്നു. അതായത് ഐമാക്സിൻ്റെ തിയേറ്ററുകളിൽ ഐമാക്സുകാർ തന്നെ വയ്ക്കുന്ന ഒരു മൈക്രോഫോണുണ്ട്. അതായത് ആ തിയേറ്ററിനകത്തെ സൗണ്ടിൻ്റെ ആംബിയൻസ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഏതെങ്കിലും സ്പീക്കർ കാലിബ്രേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ അവർ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഒരു CCTV സർവൈലൻസ് എന്നതുപോലെ ഓരോ സ്പീക്കറിൽ നിന്ന് വരുന്ന ശബ്ദത്തിൻ്റെ വേരിയേഷൻസ് ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റം അവരുണ്ടാക്കിയിട്ടുണ്ട്. അതുവഴി അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ ഇരുന്നു കൊണ്ടാണ് ലോകമെമ്പാടുമുള്ള ഐമാക്സ് തിയേറ്റേഴ്സിൻ്റെ സൗണ്ട് അവർ കാലിബ്രേറ്റ് ചെയ്യുന്നത്. അതവർ പറയുന്നത് തിയേറ്റർ ഉടമകൾ പോലും അതറിയുന്നുണ്ടാവില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ ഐമാക്സിന് എല്ലാം സ്വന്തമായിട്ടുണ്ട്. ഐമാക്സിന് സ്വന്തമായിട്ട് ക്യാമറ, ഐമാക്സിന് സ്വന്തമായിട്ട് തിയേറ്റർ, സ്ക്രീൻ, സൗണ്ട് ബോക്സുകൾ, ആംപ്ലിഫയേഴ്സ്, ഇതെല്ലാം ഐമാക്സിന് സ്വന്തമായിട്ടുള്ള. ഇപ്പോൾ ഐമാക്സിൽ നമുക്കിപ്പോൾ കൺവേർഷനൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ബാഹുബലി, KGF ഒക്കെ ഐമാക്സിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ അതെല്ലാം കൺവേർഷനാണ്. ഐമാക്സ് ക്യാമറയിൽ ഷൂട്ട് ചെയ്ത ഒരു ഇന്ത്യൻ ഫിലിം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ അറിയാമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. ഒന്നാമത്തെ കാര്യം, ഐമാക്സ് ക്യാമറകൾ വാടകയ്ക്ക് എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഭയങ്കര ലൗഡാണ്, ഹെവിയാണ്. പക്ഷേ അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു വിഷ്വൽസും അതിൻ്റെ ആസ്പെക്ട് റേഷ്യയും ലോകത്തൊരു ക്യാമറയ്ക്കും തരാൻ പറ്റാത്ത രീതിയിലുള്ളതാണ്. ഐമാക്സിൻ്റെ സൗണ്ട് ആണെങ്കിലും വിഷ്വൽ ആണെങ്കിലും തീർച്ചയായിട്ടും അത് ഒരു അനുഭവം തന്നെയാണ്. ഒരു സിനിമയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന, അതായത് ജസ്റ്റ് ദൃശ്യാനുഭവം എന്നതിലപ്പുറം ശബ്ദം കൊണ്ടും ദൃശ്യം കൊണ്ടും നമ്മളെ ഇമേഴ്സ് ചെയ്യിക്കുന്ന ഒരു ടെക്നോളജിയാണ് ഐമാക്സ്. ഐമാക്സ് സൗണ്ട് എന്താണെന്ന് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു എക്സൈറ്റിംഗ് കണ്ടൻറ്റുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുപോലെ ബൈ.